ಸಿಪಿಐಎಂ ಶಾಂತಿನಗರ ಬ್ರಾಂಚ್ ಕಮಿಟಿ ಕಚೇರಿ ಲಿಂಗಪ್ಪ ಪೂಜಾರಿ ಸ್ಮಾರಕ ಮಂದಿರಕ್ಕೆ ಸಿಪಿಐಎಂ ಮಂಜೇಶ್ವರ ಏರಿಯಾ ಕಾರ್ಯದರ್ಶಿ ಕಾಮ್ರೇಡ್ ವಿವಿ ರಮೇಶನ್ ಶಿಲಾನ್ಯಾಸ ಮಾಡಿದರು. ಜಿಲ್ಲಾ ಸಮಿತಿ ಸದಸ್ಯರು, ಪುತ್ತಿಗೆ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರೂ ಆದ ಕಾಮ್ರೇಡ್ ಡಿ ಸುಬ್ಬಣ್ಣ ಆಳ್ವ, ಏರಿಯಾ ಸಮಿತಿ ಸದಸ್ಯರಾದ ಕಾಮ್ರೇಡ್ ಅಬ್ದುಲ್ ರಜಾಕ್ ಚಿಪ್ಪರ್ ಮುಖ್ಯ ಅತಿಥಿಗಳಾಗಿ ಭಾಗವಹಿಸಿದ್ದರು. ಕಾಮ್ರೇಡ್ ಜನಾರ್ದನ ಪೂಜಾರಿ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದ್ದರು. ಪಾರ್ಟಿ ಸದಸ್ಯರಾದ ಕಾಮ್ರೇಡ್ ಚಂದ್ರಹಾಸ ಪೂಜಾರಿ ಅವರು ಪಕ್ಷದ ಕಚೇರಿಗೆ ಬೇಕಾಗಿ ಕೇಮಜಾಲು ಎಂಬಲ್ಲಿ 3 ಸೆಂಟ್ಸ್ ಸ್ಥಳವನ್ನು ದಾನವಾಗಿ ನೀಡಿದ್ದರು. ನೇತಾರರಾದ ಡಿ ಕಮಲಾಕ್ಷ, ಸಾದಿಕ್ ಚೆರುಗೋಳಿ, ಮೀಂಜಾ ಸೆಕೆಂಡ್ ಲೋಕಲ್ ಕಾರ್ಯದರ್ಶಿ ಲೋಕೇಶ ಸಿ, ಲೋಕಲ್ ಕಮಿಟಿ ಸದಸ್ಯರಾದ ಬಾಳಪ್ಪ ಬಂಗೇರ, ಪ್ರಭಾಕರ ಶೆಟ್ಟಿ, ಸತೀಶ್ ಎಲಿಯಾನ, ಚಂದ್ರಾವತಿ, ಸರಸ್ವತಿ, ಉದಯ ಸಿಎಚ್, ರವಿ ಪ್ರಸಾದ್ ಮೊದಲಾದವರು ಉಪಸ್ಥಿತರಿದ್ದರು. ദയാനന്ദ ഷെട്ടി സ്വാഗതിಸಿ പത്മജ ವಂದಿಸಿದರು. പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏത് നഗരത്തിൽ പോയി ഇറങ്ങിയാലും ഒരു ഓട്ടോറിക്ഷയിൽ കയറിയാൽ അവർ കൊണ്ടുവിടുന്നത് CPIM-ന്റെ ഓഫീസിലായിരിക്കും. അതാണ് ഈ പാർട്ടി. പാർട്ടി എന്ന് പറഞ്ഞാൽ CPM ആണ് എന്നാണ് ജനങ്ങളുടെ മനസ്സിൽ ഒരു സ്ഥാനം. ബാക്കി എല്ലാ പാർട്ടിയും കണക്കാം. നമ്മുടെ പാർട്ടിക്ക് അങ്ങനെ ഒരു സ്ഥാനമുണ്ട്. അപ്പം നമ്മുടെ പാർട്ടി നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ ഇടപെടും. ഈ നാട് ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തുന്നത് നമ്മുടെ പാർട്ടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ 8 കൊല്ലത്തിനുള്ളിൽ പല കാര്യങ്ങളിൽ നമ്മൾ 1-ാം സ്ഥാനത്താണ്. ഇവിടെ ഇന്ത്യയിൽ രാജ്യത്ത് ഏറ്റവും മികച്ച സംസ്ഥാനങ്ങൾ എന്ന പദവി ഉണ്ടല്ലോ, അത് വെറുതെ കിട്ടുന്നതല്ല. അതെങ്ങനെ തരാതിരിക്കാൻ കഴിയുമെന്നാണ് BJP ആലോചിക്കൽ. പക്ഷെ അവർക്ക് തരാതിരിക്കാൻ പറ്റുന്നില്ല. എല്ലാ മാർക്കും നമുക്കാണ്. ഓരോ വിഷയത്തിൽ A+ കിട്ടുന്നത് നമുക്കാണെന്ന് ആയിരിക്കും കേരളത്തിൽ. അപ്പം പിന്നെ നമ്മളെ തള്ളാൻ പറ്റുമോ? ഇന്ത്യയിലെ ഏറ്റവും സൗഹൃദമായിട്ടുള്ള, വ്യവസായ സൗഹൃദമായിട്ടുള്ള നാട് കേരളം. പട്ടിണിയില്ലാത്ത നാട് കേരളം. അതിദാരിദ്ര്യമില്ല നിർമ്മാർജ്ജനം ചെയ്ത നാട് കേരളം. പെൺകുട്ടികൾ എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ബിരുദം നേടിയ നാട് കേരളം. ഏറ്റവും കൂടുതൽ ലോകത്ത്, ഇന്ത്യയിലല്ല, പെൺകുട്ടികളെ ബിരുദാനന്തര ബിരുദം നേടിയ നാട് ഏതെന്ന് ചോദിച്ചാൽ അത് ജപ്പാനോ അമേരിക്കയോ ഓസ്ട്രേലിയയോ ഒന്നുമല്ല, കേരളമാണ്. എങ്ങനെ ഇത് കിട്ടി ഈ നേട്ടം? ആദിവാസിയുടെ കുട്ടികൾ ഡോക്ടറാകുന്നു. ആദിവാസി കുട്ടി ഡോക്ടറായില്ലേ? 36 കുട്ടികൾ ഡോക്ടറായില്ലേ? 89 കുട്ടികൾ മത്സ്യത്തൊഴിലാളിയുടെ മക്കൾ ഡോക്ടറായില്ലേ? എങ്ങനെ ഇതുണ്ടായി? അപ്പൊ കേരളത്തിൽ ഇടതുപക്ഷ ഭരണം, CPIM നേതൃത്വം നൽകുന്ന ഭരണം കേരളത്തിനെ മുഖച്ഛായ മാറ്റുന്നു. അത് 57 തുടങ്ങിയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതൊക്കെ, ഈ കാര്യങ്ങളൊക്കെ സർക്കാർ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ നമ്മുടെ പാർട്ടി നന്നായി പ്രവർത്തിക്കണം. ബാക്കിയെല്ലാം നമുക്കെതിരാണ്. മാധ്യമങ്ങൾ നമുക്കെതിരാണ്. ഈ നാട് ഒരിക്കലും നന്നായിക്കൂടാൻ ആഗ്രഹിക്കുന്നവരാണ് കോൺഗ്രസ്സുകാരും BJP-ക്കാരും. ഇടതുപക്ഷത്തിനെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണവർ. എന്നാൽ ഇടതുപക്ഷം ശക്തി പ്രാപിച്ചാൽ മാത്രമേ വർഗീയത ഇല്ലാതാവൂ.